ഹലോ ഗൈസ്, വെൽക്കം ടു മോട്ടോ വൈബ്സ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ RM5 വേർഷൻ 2ൻ്റെ ടൈമിംഗ് ചെയിൻ ലൂസ് ആകുമ്പോൾ വരുന്ന കുഴപ്പങ്ങളും അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ള ഒരു ചെറിയ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ടൈമിംഗ് ചെയിൻ ലൂസായി കഴിയുമ്പോഴത്തേനും നമ്മുടെ വണ്ടിയുടെ അവസ്ഥ ഏകദേശം ഇങ്ങനെയായിരിക്കും. ഇങ്ങനെയൊരു സൗണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ടൈമിംഗ് ചെയിനോടനുബന്ധിച്ചുള്ള ടെൻഷർ എന്ന് പറയുന്ന സാധനമാണ്. ആ ടെൻഷർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊരു സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ആദ്യം ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മളെ ടെൻഷനർ റീപ്ലേസ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഞാനതിന് വേണ്ടി ഒരു പുതിയ ടെൻഷനർ വാങ്ങിച്ചിട്ടുണ്ട്. ടെൻഷനറുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ടൈമിംഗ് ചെയിൻ്റെ ലൂസ് കോണ്ടാക്റ്റ് വരുമ്പോൾ നമ്മൾ ആ ടെൻഷനർ ഓട്ടോമാറ്റിക്കലി ആ ലൂസ് കോണ്ടാക്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു മെഷീൻ പോലത്തെ ചെറിയൊരു സാധനമാണ് ടെൻഷർ. ആ ടെൻഷർ ഡാമേജ് വന്നു കഴിഞ്ഞാലും ഈ ടൈമിംഗ് ചെയിനിൽ നിന്നും ഇങ്ങനത്തെ സൗണ്ട് വന്നേക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ വണ്ടിയുടെ കിറ്റെല്ലാം അഴിച്ച് മാറ്റണം. അതിന് ശേഷമേ നമുക്ക് ടെൻഷനർ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം വണ്ടിയുടെ ഫുള്ള് കിറ്റ് അഴിച്ച് മാറ്റാം. അഴിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് മാറേണ്ട ടെൻഷർ എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ടെൻഷർ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ടൈമിംഗ് ചെയിൻ പ്ലേ വരാതെ ടൈറ്റ് ചെയ്ത് വെക്കുന്ന ടെൻഷനർ. ഇതാണ് നമുക്ക് റീപ്ലേസ് ചെയ്ത് നോക്കണം. ഇതിന് ഡാമേജ് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഡാമേജ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ടൈമിംഗ് ചെയിനിൻ്റെ ക്യാം ഷാഫ്റ്റിന് കംപ്ലൈൻ്റ് ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് 200 രൂപയാണ്. ഇത് ആദ്യം നമ്മളിത് മാറി നോക്കണം. ഇതാണ് ഇങ്ങനെയാണ് ടൈമിംഗ് ചെയിൻ കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കിത് അഴിച്ചെടുക്കാനായിട്ട് 5ൻ്റെ അലങ്കിയാണ് ഉപയോഗിക്കുന്നത്. ടെൻഷനർ നമ്മൾ ഊരെടുത്ത് ക്ലച്ചിൻ്റെ ഈ ഒരു ക്ലാമ്പ് അവിടെ വരും. അത് ജസ്റ്റ് അവിടെ വെച്ച ശേഷം ടെൻഷനർ നമ്മൾ ഊരെടുത്തേക്കുന്നതാണ് നമ്മുടെ വണ്ടിയുടെ ടൈമിംഗ് ചെയിൻ ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റ് ചെയ്യുന്ന ടെൻഷനർ. ഇത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ഇതിനെന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. ഇതാണ് നമ്മുടെ ടെൻഷനർ. ഇത് ചെക്ക് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ സ്ക്രൂ ഡ്രൈവർ എടുത്ത് ഇതിൻ്റെ അകത്തത്ത് ഒരു ക്ലോക്ക് വൈസിൽ തിരിക്കുമ്പോൾ ഇത് നമ്മുടെ അകത്തോട്ട് കയറിപ്പോകും. ഒരു കാരണവശാലും നമുക്കിത് കൈകൊണ്ട് തിരിച്ച് അകത്തോട്ട് കയറിപ്പോയ സാധനം കൈകൊണ്ട് തിരിച്ച് വരുത്താൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ ഈ സാധനം ഡാമേജ് ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് വെക്കുമ്പോൾ ഇതുപോലെ വിട്ടുപോരും. അങ്ങനെയാണെങ്കിൽ ഇത് ഡാമേജ് ആണെന്ന് വിചാരിക്കാം, നമുക്ക് ഉറപ്പ് വരുത്താം. അപ്പം അതുകൊണ്ട് നമ്മൾ പുതിയൊരു ടെൻഷനർ വാങ്ങിച്ചിട്ടുണ്ട്. ആ പുതിയ ടെൻഷനർ നമ്മൾ ഡയറക്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ സൗണ്ട് പോകുമെന്ന് ഉദ്ദേശിക്കുന്നു. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ ടൈമിംഗ് ചെയിനിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കും. ഇതാണ് നമ്മുടെ പുതിയ ടെൻഷനർ വരുന്നത്. അപ്പം ഇത് ഡയറക്റ്റ് നമ്മുടെ യമഹ ഷോറൂമിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. 210 രൂപയാണ് വില. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയതും പുതിയതും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പഴയത് കുറച്ച് ഓയിലും കാര്യങ്ങളൊക്കെ പിടിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയത് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം കറക്റ്റായിട്ട് എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്കിപ്പോൾ അറിയാൻ പറ്റും. പുതിയ ടെൻഷനർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് തൊട്ട് മുമ്പേ നമുക്ക് ആ ക്ലച്ചിൻ്റെ കേബിളിൻ്റെ സെറ്റ് നമുക്ക് ഊരെടുക്കണം. അതിനുവേണ്ടി ആ കേബിൾ കണക്ട് ചെയ്തേക്കുന്ന ആ ക്ലാമ്പ് ജസ്റ്റ് ഊരിപ്പിച്ചാൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ പുതിയ ടെൻഷനർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ എടുത്തു വെച്ചിരുന്ന ഗ്യാസ്കറ്റ് നമ്മൾ ആദ്യമായിട്ട് ഇതിനകത്ത് മുകളിലോട്ട് വെക്കണം. ഗ്യാസ്കറ്റ് വെച്ചതിന് ശേഷം നമ്മുടെ ക്ലച്ചിൻ്റെ ക്ലാമ്പ് ഇതിലോട്ട് വെച്ച് 2 സൈഡിലും സ്ക്രൂ കയറ്റണം. സ്ക്രൂ കയറ്റിയ ശേഷം ഡയറക്റ്റ് നമ്മൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ അതിൻ്റെ ആ പൊസിഷനിലോട്ട് എടുത്ത് വെച്ച് ടൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ടൈറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ടെൻഷനറിൽ അഡ്ജസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അഡ്ജസ്റ്റ് ആയി നമ്മുടെ ടൈമിംഗ് ചെയിനിൽ
പ്ലേ ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ നമുക്കത് കാണാം എങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പുതിയ ടെൻഷൻ വെച്ച ശേഷം നമ്മൾ ജസ്റ്റ് നമ്മളൊന്ന് വണ്ടി സ്റ്റാർട്ടാക്കി നോക്കുകയാണ്. എങ്ങനെ അത് പ്രോപ്പർലി വർക്കിംഗ് ആണോ അതോ പഴയ പോലെ തന്നെ സൗണ്ട് വീണ്ടും ഉണ്ടോ എന്ന് നമുക്കറിയാൻ വേണ്ടി വണ്ടി ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം നമ്മുടെ ടൈമിംഗ് ചെയിൻ്റെ പ്ലേയുടെ സൗണ്ട് പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വണ്ടിയുടെ ടെൻഷനറാണ് ഡാമേജ് ആയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ടെൻഷൻ്റെ പുറകെ വരുന്ന ഒരു ചെറിയൊരു റബ്ബറിൻ്റെ ക്യാപ്പുണ്ട്. ആ ക്യാപ്പും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലച്ചിൻ്റെ കേബിള് പഴയ പൊസിഷനിൽ തന്നെ ക്ലച്ചിൻ്റെ കേബിളും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി പക്ക ക്ലിയർ ആയിരിക്കുന്നു. അപ്പോൾ വണ്ടി വന്ന വ്യത്യാസം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി. നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, ടൈമിംഗ് ചെയിൻ്റെ അവിടെ സൗണ്ട് വരുവാണെങ്കിൽ നിങ്ങൾ ആദ്യം ടെൻഷനർ റീപ്ലേസ് ചെയ്ത് മാറ്റി നോക്കുക. അതിന് ശേഷം മാത്രമേ ടൈമിംഗ് ചെയിൻ പണിയാവുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ.